പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റവ ലഡുവിൻ്റെ റെസിപ്പിയാണ്. ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മതി. ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും. റവ ലഡുവിന് വേണ്ടിയിട്ട് വറുത്തതോ വറക്കാത്തതോ ആയ ഏത് റവയും ഉപയോഗിക്കാം. ഏത് റവയാണ് എടുക്കുന്നതെങ്കിലും ആദ്യം ഒന്ന് നെയ്യിൽ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒരു കടായിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചൂടായി ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. വറക്കാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടുതൽ സമയം ഇളക്കി കൊടുക്കണം. വേറെ ഒരു വ്യത്യാസവും വറുത്തതും വറക്കാത്തതുമായ റവ കൊണ്ടുണ്ടാക്കുന്നതിൽ നിന്ന് ഇല്ല. ഇനി ഇത് ചെറിയ തീയിലിട്ടൊരു 4 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വറുത്ത് വരാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയമാകുമ്പോഴേക്ക് റവയുടെ കളറും ഒന്ന് മാറി വരും. റവയും തേങ്ങയും കൂടെ വറക്കുന്ന സമയത്ത് ഒരു 1/2 കപ്പ് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വയ്ക്കണം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. താല്പര്യമില്ലാത്തവർക്ക് അത് ചേർക്കണ്ട. ഏലക്ക ചെറിയൊരു ഏലക്കയുടെ ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും താല്പര്യമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. ഇവിടെ ഇപ്പോൾ റവയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചു കഴിയുമ്പോഴേക്ക് അത് 1 കപ്പ് അളവായിട്ട് കിട്ടും. ഈ ഒരളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ലഡുവിന് നല്ല മധുരം ഉണ്ടായിരിക്കും. കുറച്ച് മധുരം കുറവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് അളവ് കുറച്ച് ചേർത്ത് കൊടുക്കാം. 1 നുള്ള ഉപ്പും കൂടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടിപ്പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. 1 നുള്ളിൽ കൂടുതൽ ഒട്ടും ചേർത്ത് കൊടുക്കരുത്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു 1/2 മിനിറ്റിലും കൂടുതൽ ഒട്ടും ഇളക്കി കൊടുക്കണ്ട. 1/2 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ ഇത് അടുപ്പത്ത് നിന്ന് മാറ്റാം. അതിനുശേഷവും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു വരണം. ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രമേ ലഡു ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചൂടാകാൻ വെച്ച പാൽ ഇപ്പോഴും അടുപ്പത്തിരുന്ന് ചെറിയ തീയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായിരിക്കുന്ന പാലിൽ നിന്ന് കുറച്ചെടുത്ത് ലഡുവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/4 കപ്പ് പാലാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചേർത്തിരിക്കുന്ന ഈ പാൽ കൊണ്ട് തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ലഡു ഒരു പകുതിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്ക് ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്താൽ മതി. ലഡുവിന് വേണ്ടിയിട്ടുള്ള കൂട്ടിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ലഡു ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കൈകൊണ്ട് കുറച്ച് ബലം കൊടുത്തിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ലഡു ഉണ്ടാക്കി ഉടനെ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴും പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും. നല്ല ടേസ്റ്റിയും വളരെ ഈസിയുമായിട്ടുള്ളൊരു റവ ലഡുവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസത്തേക്ക് നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.